ഹായ് ഫ്രണ്ട്സ്, ഡൊമിനിയൻ ദീപക്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കും ശരിക്കും കൊല്ലത്തൊന്ന് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, ഒരു പേഴ്സണൽ ആവശ്യമായിട്ട് പോയതാണ്. അപ്പൊ ഞങ്ങൾക്ക് അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യേണ്ട ആവശ്യമായിട്ട് വന്നു. ഞങ്ങൾ നോർമലി ഞങ്ങൾ കൊല്ലം ടൗണിൽ തന്നെയാണ് താമസിക്കാറുള്ളത്. പക്ഷേ ഇത്തവണ ഞങ്ങൾ കൊല്ലത്ത് നിന്ന് മാറിയിട്ട് കൊട്ടിയം എന്ന് പറയുന്ന സ്ഥലത്ത്, വലിയ ദൂരമൊന്നുമില്ല, കൊല്ലത്ത് നിന്ന് നമുക്ക് ഏകദേശം ഒരു 15 മിനിറ്റ് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ കൊട്ടിയത്ത് എത്താൻ പറ്റും. അപ്പൊ കൊട്ടിയത്ത് മഠത്തിൽ റീജൻസി എന്ന് പറയുന്ന ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു 3-സ്റ്റാർ ഫെസിലിറ്റി, എല്ലാ ഫെസിലിറ്റിയോടും കൂടിയ ഒരു ഹോട്ടൽ അവൈലബിൾ ആണ്. അവിടെയാണ് ഞങ്ങൾ താമസിച്ചത്. അപ്പൊ ഞാൻ ആ ഹോട്ടലിന്റെ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. ട്രിവാൻഡ്രത്ത് നിന്ന് കൊല്ലത്തേക്ക് വരുമ്പോഴേ കൊട്ടിയം ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുന്നെയാണ് ഈ മഠത്തിൽ റീജൻസി ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. NH 66 സൈഡിൽ തന്നെയാണ്. അപ്പൊ ഈ കോംപ്ലക്സിനുള്ളിൽ ഇവർക്ക് ഒരു കൺവെൻഷൻ സെന്ററും ഉണ്ട് കേട്ടോ. നമുക്ക് ഹോട്ടലിന്റെ ഉള്ളിലോട്ട് കയറിയിട്ട് ഹോട്ടലിന്റെ കാഴ്ചകളൊന്ന് കണ്ടാലോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു 3-സ്റ്റാർ കാറ്റഗറി ഹോട്ടലാണ്. പക്ഷേ ഈ ഹോട്ടലിന്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ നല്ല ഒരു പ്രീമിയം ക്വാളിറ്റി ലുക്കാണ്. പിന്നെ നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഹോട്ടലാണെന്ന് നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിപ്പോൾ ഇവരുടെ ഒരു ലോബി ഏരിയ ആണ്. ലോബി ഏരിയ കം ഹെൽപ്പ് ഡെസ്ക്, പിന്നെ അവരുടെ ഒരു ലോഞ്ച് എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ഏരിയ ആണ്. പക്ഷെ നോക്കി എന്ത് നല്ല നീറ്റായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നുണ്ടോ. ഇവരുടെ റെസ്റ്റോറൻ്റ് ഒക്കെ ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് കേട്ടോ. റെസ്റ്റോറൻറ്റ് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇവിടെ ഇപ്പം നേരെ നമുക്കിവിടെ ഒരു ബോർഡ് റൂം ഉണ്ട്. ആ ബോർഡ് റൂം ഒന്ന് കയറി കാണാം. ആദ്യം ചെറിയൊരു പാർട്ടി അല്ലെങ്കിൽ ചെറിയൊരു കോൺഫറൻസ് ഒക്കെ നടത്താൻ പാകത്തിനുള്ള ഒരു ബോർഡ് റൂമായിട്ടാണ് എനിക്കിത് കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. നമുക്ക് ഏതായാലും ഇനി മുകളിലോട്ട് പോവാം. ഇവിടെ 2 ക്യാപ്സ്യൂൾ ലിഫ്റ്റ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ലിഫ്റ്റ് ഇറങ്ങി വന്നാൽ നമുക്ക് നേരെ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു റിസപ്ഷൻ ഏരിയ ഒക്കെ കാണാൻ സാധിക്കും. പിന്നെ ഇത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ബിസിനസ് സെന്റർ ഉണ്ട്. ചെറിയ മീറ്റിംഗ്സ് വല്ലതും ഒക്കെ നമുക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച്, ഈ റൂമിൽ വെച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇത് ഇവരുടെ ഒരു സ്പോർട്സ് ബാർ ആണ്. അപ്പൊ ആ പേര് കാണിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ചെറിയ ഇൻഡോർ ഗെയിംസ് ഒക്കെ കളിക്കാൻ സാധിക്കും. ഇവിടെ ഒരു ബില്ല്യാർഡ്സ് ടേബിൾ, പിന്നെ ഡാർട്ട് ബോർഡ് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ തന്നെ ലിക്കറും പ്രൊവൈഡ് ചെയ്യും, അതിന്റെ കൂടെ ഗെയിംസും കളിക്കാം. സ്പോർട്സ് ബാറിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് അൾട്രാ പ്രീമിയം ലോഞ്ച് എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഒരു എക്സിക്യൂട്ടീവ് കാറ്റഗറിയിലുള്ള ബാർ സ്ഥിതി ചെയ്യുന്നത്. നല്ല ഡിം ലൈറ്റിലൊക്കെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ബാർ ഓപ്പണിംഗ് ടൈം ആകാത്തത് കൊണ്ട് തന്നെ എനിക്ക് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാൻ സാധിക്കും കേട്ടോ. അല്ലെങ്കിൽ നോർമലി നമ്മൾ ബാറിൻ്റെ ഉള്ളിലൊക്കെ പോകുമ്പോഴത്തേക്ക് ആൾക്കാരുടെ പ്രൈവസിയെ മാനിച്ച് എനിക്ക് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാൻ സാധിക്കാറില്ല. ഇനി ഞങ്ങൾ താമസിക്കുന്ന ആ ഒരു റൂമും കൂടെ നമുക്കൊന്ന് കാണാം. ഈ 302 എന്ന് പറയുന്ന റൂമിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂം തന്നെയാണ് കേട്ടോ. ഇവിടെ ടി വി ഒക്കെ ഉണ്ട്. പിന്നെ ഇതൊരു ക്വീൻ സൈസ് ബെഡാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ലഗേജ് വെക്കാനായിട്ടുള്ള സ്പേസ്, പിന്നെ അതുപോലെ ഒരു മിനി ബാർ, പിന്നെ ടീ കോഫി മേക്കർ, മിനറൽ വാട്ടർ, അങ്ങനത്തെ അക്സസറീസ് എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. 2 പേർക്ക് കംഫർട്ടബിൾ ആയിട്ട് കിടക്കാവുന്ന ഒരു ക്വീൻ സൈസ് ബെഡ് തന്നെയാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയ ഒരു വർക്ക് സ്പേസ് ഉണ്ട്. അതുപോലെ നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനായിട്ടുള്ള ചെയർസ് ഒക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടുത്തെ ക്യാബിനറ്റിനകത്ത് കണ്ടോ, അയൺ ബോക്സ്, അതുപോലെ ഹെയർ ഡ്രയർ, പിന്നെ ഡിജിറ്റൽ ലോക്കർ, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഇതാണ് ഇവിടുത്തെ വാഷ്റൂം. അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന ടോയ്ലറ്ററീസ് ഒക്കെ ഉണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഷ്റൂം തന്നെയാണ് കേട്ടോ ഇത്. ഈ റൂമിന് ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെ ഇവർ ഞങ്ങളുടെ നിന്ന് ചാർജ് ചെയ്തേക്കുന്നത് 3,500 രൂപ പ്ലസ് GST ആണ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പ്രൈസിന് ഈ റൂം വർത്ത് തന്നെയാണ്. ഇനി നമുക്ക് ഇവരുടെ ഒരു സ്വീറ്റ് കാറ്റഗറി റൂമും കൂടെ കാണാം. കണ്ടോ, കയറി വരുമ്പോൾ തന്നെ അതിവിശാലമായിട്ടുള്ള ഒരു ലിവിംഗ് സ്പേസ്, പിന്നെ അതുപോലെ ഡൈനിങ് ടേബിൾ, 4 പേർക്ക് ഇരിക്കാവുന്ന ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഗസ്റ്റിനൊക്കെ ഇരിക്കാനായിട്ട് നല്ല സഫിഷ്യൻ്റ് ആയിട്ടുള്ള ആ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെയും ആ ഒരു മിനി ബാർ, പിന്നെ അതുപോലെ ടീ കോഫി മേക്കർ, അതിൻ്റെ അക്സസറീസ്, പിന്നെ ഒരു വാഷ് ബേസിൻ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ സ്വീറ്റിലെ ബെഡ്റൂം. ഈ ബെഡ്റൂം ആക്ച്വലി ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന ആ സെയിം റൂമിൻ്റെ സൈസ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ കുറെ കൂടെ പ്രീമിയം ക്വാളിറ്റിയിലാണ് ഇവർ ഈ റൂം ചെയ്തേക്കുന്നത്. ഇവിടെയും ക്വീൻ സൈസ് ബെഡ് തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ബാക്കി അക്സസറീസ് എല്ലാം നമ്മൾ മറ്റേ റൂമിൽ കണ്ടതുപോലെ തന്നെയാണ്. പക്ഷേ എല്ലാം കുറച്ചുകൂടെ ക്വാളിറ്റി, കുറച്ചുകൂടെ ആ ഒരു പ്രീമിയം ടച്ച് വന്നിട്ടുണ്ട്. ഇവിടുത്തെ വാഷ്റൂമാണ് ഈ കാണുന്നത്. കണ്ടോ, മറ്റേ വാഷ്റൂം പോലെ തന്നെയാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഷ്റൂം.
ഈ സ്വീറ്റ് റൂമിന് ഇവർ ചാർജ് ചെയ്യുന്നത് 5500 പ്ലസ് ജി എസ് ടി ആണ്. നമുക്ക് എന്തായാലും ഇവരുടെ ആ ഒരു കൺവെൻഷൻ സെന്ററും കൂടെ ഒന്ന് കണ്ടേക്കാം. കണ്ടോ, അതിവിശാലമായിട്ടുള്ള ആ ഒരു പാർക്കിംഗ് സ്പേസോട് കൂടിയാണ് ഈ മഠത്തിൽ കൺവെൻഷൻ സെന്റർ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നേരെ കയറി വരുമ്പോ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലോബി ഏരിയ നമുക്ക് കാണാൻ സാധിക്കും. കുറേ ആൾക്കാരെ ഒരേ സമയത്ത് അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ലോബി സ്പേസ് തന്നെയാണിത്. ഷാൻഡിലിയേഴ്സ് ഒക്കെ കിടക്കുന്നുണ്ട്, വലിയ ഷാൻഡിലിയേഴ്സ് ഒക്കെയാണ്. കണ്ടോ, നിറയെ സീറ്റിംഗ് ഇവിടെ ആ ഒരു ലോബി സ്പേസിൽ തന്നെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇവരുടെ ആ ഒരു മെയിൻ ഹാൾ, കൺവെൻഷൻ സെന്ററിലെ മെയിൻ ആയിട്ടുള്ള ഒരു ഹാൾ. അതിവിശാലമായിട്ടുള്ള ഒരു ഹാള് തന്നെയാണ്. ഏകദേശം 1000 പേരെ ഒരേ സമയത്ത് ഈ ഹാളിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഒക്കെ കണ്ടോ, നല്ല കളർഫുൾ തീമിൽ തന്നെയാണ് അവർ ചെയ്തേക്കുന്നത്. ഈ ഫ്രണ്ടിലോട്ടുള്ള സീറ്റുകളെല്ലാം ഡിറ്റാച്ചബിൾ സീറ്റ്സ് ആണ്, അപ്പോൾ അതിന് നമുക്കനുസരിച്ച് അറേഞ്ച് ചെയ്തിടാൻ സാധിക്കും. പിന്നെ ബാക്കിലോട്ട് ഇതേ വന്നു കഴിഞ്ഞാൽ എല്ലാം ഫിക്സഡ് ആയിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ആണ്. ഓവറോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കൺവെൻഷൻ സെന്റർ തന്നെയാണിത്. ഏകദേശം 350 ആൾക്കാരെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്ന ഒരു ഡൈനിങ് ഹാളാണ് കേട്ടോ ഇവർക്ക് ഈ കൺവെൻഷൻ സെന്ററിലുള്ളത്. ഇതിപ്പോൾ ഇവിടെ സീറ്റിംഗ് ഒന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. ഇത് ഇവരുടെ മറ്റൊരു ഹാളാണ്. ചെറിയ ഫംഗ്ഷൻസ് ഒക്കെ ഇവിടെ നടത്താൻ സാധിക്കും. ഏകദേശം 300 ആൾക്കാരെ ഈ ഹാളിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. അപ്പം ഇനി ഏതാണെങ്കിലും ഞാൻ ഇവരുടെ റെസ്റ്റോറൻറ്റിലോട്ട് പോവുകയാണ്. അപ്പം നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ആസ് പെർ റിക്വസ്റ്റ് ആണ് കേട്ടോ ഇവർ ചെയ്തു തരുന്നത്. ഇന്നിപ്പോൾ ഇവിടെ ദോശ അതുപോലെ ഇഡ്ഡലി ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആണ്. ഏത് ടൈപ്പ് ദോശ വേണമെങ്കിലും അവർ ചെയ്തു തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കോംപ്ലിമെൻ്ററി ആണ്. ഇപ്പം ഞാൻ ഏതാണെങ്കിലും ഒരു മസാല ദോശ ഓർഡർ ചെയ്തു. ശിഖ അതുപോലെ ഒരു ഗീ റോസ്റ്റും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കഴിച്ചു കഴിഞ്ഞിട്ട് പതുക്കെ ഇവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്യാം. ബ്രേക്ക്ഫാസ്റ്റ് ഓർഡറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടേ ഞാനിവിടെ ഈ ടേബിളിലോട്ട് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. മഠത്തിൽ ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസ് ആൻഡ് റിസോർട്ട്സ്. അപ്പോൾ ഈ മഠത്തിൽ ഗ്രൂപ്പിൻ്റെ കീഴിൽ ഉള്ള മറ്റ് ഹോട്ടൽസ് അതുപോലെ റിസോർട്ട്സിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇങ്ങനെ എല്ലാ ടേബിളിലും ഇവരിങ്ങനെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നു കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശ, സാമ്പാർ, ചട്നി, അതുപോലെ ശിഖയ്ക്ക് ഒരു ഗീ റോസ്റ്റാണ് വന്നേക്കുന്നത്. അപ്പം നമുക്കിനി ഫുഡ് ഒന്ന് കഴിക്കാം. ഈ മഠത്തിൽ ഹോട്ടലിലെ വെജിറ്റേറിയൻ ഫുഡിനേക്കാൾ ഉപരി ഇവിടെ നല്ല അടിപൊളി സീ ഫുഡും അതുപോലെയുള്ള നോൺ വെജിറ്റേറിയൻ ഐറ്റംസും ഒക്കെ കിട്ടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഏതായാലും ഈ മസാല ദോശ നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി അതിനകത്തുള്ള ആ ഒരു മസാലയൊക്കെ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് തന്നെയാണ് പ്രിപ്പയർ ചെയ്തേക്കുന്നത്. സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിച്ച് നല്ല ചൂട് കോഫിയും കുടിച്ചു കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് ഇവിടെ നിന്ന് പതുക്കെ ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ ഇത് മിസ്റ്റർ അഭിജിത്ത്, ഇവിടുത്തെ ഫ്രണ്ട് ഓഫീസിലെ സ്റ്റാഫാണ്. വളരെ കോഡിയലായിട്ടും വളരെ നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുന്ന സ്റ്റാഫുകളാണ് കേട്ടോ ഇവിടെയുള്ള എല്ലാവരും, എസ്പെഷ്യലി ഈ അഭിജിത്ത് എന്ന് പറയുന്ന സ്റ്റാഫ്. അപ്പോൾ കുറച്ച് നേരം ഞാനിവിടെ അഭിജിത്തുമായിട്ട് ഈ ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം ഞങ്ങൾ പതുക്കെ വീട്ടിലോട്ട് മടങ്ങുകയാണ്. അപ്പോൾ ഇതാണ് മഠത്തിൽ റീജൻസി, കൊട്ടിയത്തുള്ള മഠത്തിൽ റീജൻസി. വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേ ആയിരുന്നു. ഞങ്ങൾ ഒരു നൈറ്റ് മാത്രമേ ഇവിടെ സ്റ്റേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ വളരെ വളരെ നല്ല ഒരു ഹോട്ടലായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. നല്ല റൂംസ് ആയിരുന്നു, അതുപോലെ റെസ്റ്റോറൻറ്റും ഒക്കെ നല്ലതാണ്. ഞങ്ങൾ നൈറ്റ് ഫുഡൊന്നും കഴിച്ചില്ല, പക്ഷേ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിരുന്നു. അപ്പം ബുഫേ അല്ലാതെ നമുക്ക് ദോശ ഐറ്റംസ് അല്ലെങ്കിൽ ഇഡ്ഡലി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ ഏതാണോ പറയുന്നത് അത് അവർ റെഡിയാക്കി തരും. പിന്നെ അവിടുത്തെ മറ്റ് കാഴ്ചകളൊക്കെ കണ്ടല്ലോ. അവിടുത്തെ കോൺഫറൻസ് ഹാളുണ്ട്, അതുപോലെയുള്ള ചെറിയ പാർട്ടിയൊക്കെ നടത്തുന്ന ഹാള്, പിന്നെ അവരുടെ കൺവെൻഷൻ സെൻറ്റർ. അപ്പോൾ എല്ലാം വളരെ നീറ്റ്ലി മെയിൻറ്റെയിൻഡ് തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ആ ഒരു ഹോസ്പിറ്റാലിറ്റി, വളരെ കോഡിയലായിട്ടുള്ള സ്റ്റാഫ് തന്നെയാണ്. അഭിജിത്ത് എന്ന് പറഞ്ഞ ഒരു സ്റ്റാഫാണ് ഞങ്ങളെ ഡീൽ ചെയ്തത്. വളരെ നല്ല ഡീലിംഗ് ആണ് അദ്ദേഹം നമുക്ക് വേണ്ടി ചെയ്തു തന്നത്. അപ്പം നിങ്ങൾ കൊല്ലത്ത് വരുന്നുണ്ടെങ്കിൽ കൊല്ലത്ത് തന്നെ താമസിക്കണമെന്നില്ല, ഉറപ്പായിട്ടും നിങ്ങൾക്ക് കൊട്ടിയത്തുള്ള ഈ മഠത്തിൽ റീജൻസിയിൽ താമസിക്കാം. ഇവിടെ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കൊല്ലത്ത് എത്താനും സാധിക്കും. ഇപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് കൂടെ ഒന്ന് തരിക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് ഈ വീഡിയോ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞങ്ങളുടെ ഡൊമിനിയോ ദീപക്സ് എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തേക്കുക. ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഡൊമിനിയോ ദീപക്സ് എന്ന് പറയുന്ന ഒരു പേജുണ്ട്, അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു സൂപ്പർ വീഡിയോയുമായിട്ട് അടുത്ത സൺഡേ രാവിലെ 11 മണിക്ക് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ടിൽ ദെൻ ബൈ.